ഹലോ ഗൈസ് അസ്സലാമു അലൈക്കും അപ്പോൾ എല്ലാവർക്കും മൈ മോനെ എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പൊ മുത്തുമണികളെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ തമിഴ്നാട് കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോ എന്താണ് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇക്ക യൂട്യൂബ് മണി കൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊരു ചോദ്യം, എത്ര കിട്ടി എന്നുള്ളത് വേറൊരു ചോദ്യം, യൂട്യൂബ് വരുമാനം വന്നതിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് വേറൊരു ചോദ്യം. അപ്പൊ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കുള്ള ഉത്തരം ഇതാ, ഓപ്ഷൻ എ ഓപ്ഷൻ സി. അങ്ങനെ വന്നിട്ട് നമ്മൾ എന്തായാലും നിങ്ങൾക്കുള്ള ഉത്തരം തരാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിനു മുന്നേ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ എന്താക്കണം ചക്കരെ? ഉറക്കണ പറയും, ശബ്ദം നെഹിന്നല്ല, ഉറക്കണ പറയും. അന്നെ കാണാനില്ലാന്ന് കൊറേ ആൾക്കാരെ പരാതി ഉണ്ട്, അതുകൊണ്ട് പറയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പൊട്ടിക്കുക, അങ്ങനെ അമർത്തി പൊട്ടിക്കുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലും പറയും, എല്ലാവർക്കും ഷെയർ ചെയ്യാ പറയും, എല്ലാവർക്കും ഷെയർ ചെയ്യാ. അപ്പൊ ഇപ്പോഴും ആ ഹാങ് ഓവറും നമുക്ക് മാറിയിട്ടില്ല, ഷൂട്ടിന് പോയതിന്റെ അതാണ്, വേറെ ഒന്നുമില്ല. ഇരുന്ന് ചെറുക്കേണ്ടിയാണ് അൻപറിന് പോലെ. ഷാജി ബൂസിന്റെ കോലെ കണ്ടിട്ട് ചെറിയക്കനാല് നാടോടിക്കാട്ടില് മറ്റേ മോഹൻലാല് ശ്രീനിവാസനും പോകില്ല, അതേ മാതിരിയാണ് പോലെ. എന്തായാലും വെറൈറ്റി സംഭവമാണ്. അപ്പൊ നമ്മുടെ ചർച്ച അതൊന്നും അല്ല, യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ മുത്തുമണികളെ, നമ്മളെ യൂട്യൂബ് തുടങ്ങിയിട്ട് 6 മാസമായില്ലേ? 6 മാസമായി. 6 മാസത്തിൽ 1 മാസം എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് കമ്മിയായിരുന്നു, കാരണം നമുക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടും എന്താ ഈ ടിക്ടോക്ക് ചെയ്യുന്ന മാതിരിയല്ല യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പറയാനുള്ള മടിയൊക്കെ കൊണ്ട് നമ്മള് ഒരു വസ്തുത 2 മാസം ഒന്നും അല്ലാതെ ആക്റ്റീവ് ആയിരുന്നില്ല. പിന്നെയാണ് നമ്മൾ അങ്ങനെ ആക്റ്റീവ് ആയി, കുറച്ച് വീഡിയോസ് ഒക്കെ അങ്ങോട്ട് ഇട്ടപ്പോ ചാനൽ അങ്ങനെ മോട്ടിവേഷൻ ആയി. അതിനുശേഷം വരുമാനങ്ങൾ വരല് തുടങ്ങി. ഫസ്റ്റ് ഒക്കെ നമുക്ക് വരുമാനം കുറവായി, കുറവ് എന്നല്ല 20 സംതിങ് ഒക്കെ വന്നായിരുന്നു ഫസ്റ്റ് ഒക്കെ. അപ്പൊ പിന്നെ ഇപ്പൊ 10 ലക്ഷം, 10 ലക്ഷം ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് അറിയാലോ ഇപ്പൊ ഏകദേശം നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ അറിയണെങ്കിൽ നിങ്ങൾക്ക് അറിയണ്ടാവും. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ വരുമാനം ഞാൻ പറയാം, പിന്നെ വരുമാനം കിട്ടിയത് കൊണ്ട് എന്ത് ചെയ്തു എന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ 2 മാസത്തെ വരുമാനം കൊണ്ടാണ് എന്താ ചെയ്യണേ, ആ 2 മാസത്തെ വരുമാനമാണ് 2 കാതിലും കിടക്കണത്. ഇപ്പൊ എവിടെ അത് ഉണ്ടോ? ഇപ്പൊ പ്രേക്ഷകരെ, ഇതാണ് വരുമാനം 2 മാസത്തെ യൂട്യൂബിന്റെ. പിന്നെ മൊത്തം നമുക്ക് 4 മാസമാണ് വരുമാനം കിട്ടിയിരിക്കുന്നത്. പിന്നത്തെ 1 മാസം നമ്മള് ഒരു പകുതി എന്താണ് വലത് കൈകൊണ്ട് കൊടുത്താൽ ഇടത് പോയി അറിയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളെ മുന്നിൽ അത് പറയുകയാണ്, വേറെ ഒന്നുമില്ല, ആരാന്ന് മെൻഷൻ ചെയ്യുന്നില്ല. ഒരു കുട്ടിയുടെ, ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിന് നമുക്ക് കിട്ടിയ യൂട്യൂബ് വേണ്ടി ഫുള്ള് ഞാൻ കൊടുത്തിട്ടില്ല, കാരണം നമ്മളും അവരെ മാരി ലെവലാവുകൊണ്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പകുതി പൈസ ഉണ്ടാക്കിന് അവർക്കും എന്താ അവർക്ക് സ്വർണം എടുക്കാൻ വേണ്ടിട്ട് അവർക്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെയും കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കിട്ടിയ യൂട്യൂബ് മണിയാണ്, യൂട്യൂബ് മണി എന്ന് പറയാൻ പറ്റില്ല, ആ യൂട്യൂബ് മണി മൊത്തം 4 മാസത്തെ യൂട്യൂബ് മണി. പിന്നെ കിട്ടിയ യൂട്യൂബ് മണി കൊണ്ടാണ് നമ്മൾ എന്താക്കിക്കുന്നത് ചക്കരെ, ഇപ്പോ ഇറങ്ങാൻ പോകുന്ന ഷോർട്ട് ഫിലിമിന് ഇറക്കിയിട്ടുള്ളത്. അപ്പോ ലക്ഷങ്ങൾ എങ്ങനെ അറിയാലോ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് എന്തൊക്കെയാണ്, കുറേ വ്യൂസ് ഒക്കെ കിട്ടിയത് കൊറേ ആൾക്കാർ ഡൗട്ട് ഉണ്ട്. ഇപ്പൊ ഞാൻ പടയെ കേറി, ഉമ്മ കടയിൽ കേറി വരുമ്പോ തന്നെ 700 രൂപ ഇന്നത്തെ വിറ്റ് ഞാൻ കേൾക്കാം, നമ്മള് ദാരിദ്ര്യം പറയൊന്നല്ല കേട്ടോ, ഇന്നത്തെ വിറ്റ് കേൾക്കാം. അന്ന് നമ്മൾ കടയെ പോയി കണ്ട് ആരോ എന്തോ ചോദിച്ചപ്പോ മുഫല് പണിക്ക് പോയിട്ടില്ല എന്ന് ചോദിച്ചിട്ടില്ലേ, അപ്പൊ കടക്കാരും പറയുന്നു ഓന് എന്തിനാ പണിക്ക് പോകണു, ഓന് ലക്ഷങ്ങൾ കിട്ടണ്ട്. ഇതാണ് അവസ്ഥ, ലക്ഷങ്ങൾ ഇവിടെ ലക്ഷങ്ങൾ കിട്ടണെങ്കിൽ അതെ ലോട്ടറി അടിച്ചിട്ട് ഓന് ലക്ഷങ്ങൾ കിട്ടണ്ടെന്നാണ് ആൾക്കാരെ, കുറെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയിരിക്കാണ്. പല ഫാമിലിക്കും ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്, നമുക്ക് ലക്ഷങ്ങളൊന്നും കിട്ടണില്ല.
ലക്ഷ്യങ്ങൾ കിട്ടാൻ ആഗ്രഹമുണ്ട് വെച്ചാൽ പൈസക്ക് ആഗ്രഹമില്ലാത്തവരായിട്ടും ആരും ഇല്ല. നമ്മൾ അതിനു വേണ്ടി എന്തായാലും പരിശ്രമിക്കുന്നതാണ്. പക്ഷെ എന്തായാലും എനിക്ക് പൈസയോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്റെ വേഷം അന്നും ഇന്നും എന്നും ഒരേ മാരിക തന്നെയാണ്. എനിക്കങ്ങനെ പൈസ കൊണ്ട് ഒരു ആർത്തി എന്ന് പറഞ്ഞ സംഭവം ഇന്നേ വരെ തോന്നിയിട്ടില്ല. തോന്നാതിരിക്കട്ടെ അല്ലേ, തോന്നാതിരിക്കട്ടെ. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പോ നിങ്ങള് യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചോണ്ടാണ്. പിന്നെ ഇനിയുള്ളൊരു യൂട്യൂബ് വരുമാനം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി നമ്മള് സ്വർണത്തിന്റെ കുറച്ച് പൈസ അവിടെ കൊടുക്കുന്നുണ്ട് വളരെ. അപ്പോ അതും കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. കാരണം നമ്മൾ ഒരു വളയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടാകുന്നത്. ഒരു അപ്പൊ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞത് എത്ര, രണ്ട് കഴിയുമ്പോ രണ്ട് വളയാണല്ലോ. അപ്പൊ ഒറ്റയടിക്ക് എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ രണ്ട് വള ആക്കിയത്. അപ്പോ അതിന് കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ് നിർത്തിയെടുക്കണം. അപ്പൊ അതൊന്നും കൊടുക്കണം. അപ്പോ ഇതൊക്കെയാണ് നമ്മളെ യൂട്യൂബ് വരുമാനം കൊണ്ട് ചെയ്തത്. അപ്പോ ഇനി ചെയ്യാനുള്ളത് എന്തൊക്കെയാണെന്നറിയോ? ഇനി വരുന്ന വരുമാനം യൂട്യൂബ് വരുമാനം എന്താ? എന്റെ ആഗ്രഹം എന്താ? പൂച്ചക്കുട്ടിയോ? ചക്കരക്ക് ചെറിയൊരു പൂച്ചക്കുട്ടിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ തമ്പുരാട്ടിന്റെ വീട്ടിൽ കുറെ പൂച്ചകൾ പെറ്റെടുക്കുന്നുണ്ട്. അതിനൊന്നും അതുപോലെ പൂച്ചക്കുട്ടിനെ വളർത്താം. പക്ഷെ പൂച്ചക്കുട്ടിക്ക് എന്താണെന്നറിയോ, രോമം ഉണ്ടാവും അല്ലേ? രോമം വയറിൽ പോയാൽ എന്താ ഉണ്ടാവും? എന്തിന്? അല്ലട്ടോ, പണ്ടൊക്കെല്ലേ, പണ്ടൊക്കെ പൂച്ചക്കുട്ടിനെ വളർത്തിയ ആളാണ് ചെറുപ്പത്തിൽ. പൂച്ചനെ വളർത്തിയിരിക്കണോ? പാലക്കാട് പോയി ചോദിച്ചാ മതി, പൂച്ചനെ വളർത്തിയ. അടുത്ത നമ്മളെ വീട്ടിലേക്ക് ഒരു അതിഥി എന്തായാലും ഇൻഷാല്ല അടുത്ത യൂട്യൂബ് വരുമാനം വരട്ടെ. പൂച്ചക്കുട്ടി വേണോ അത് പൂച്ച വേണോ? കുട്ടി അച്ഛനും ആരും നെഗറ്റീവ് ആയിട്ടൊന്നും എടുക്ക, തമാശ ആയിട്ട് എടുത്താൽ മാറ്റം. നമ്മളെ ഭർത്താവ് എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എന്താണോ ആയത് തന്നെ അതാണ്. അപ്പൊ നിങ്ങളും വീട്ടിൽ ഇതൊക്കെ തന്നെയാവും പറയുണ്ടാവുക. പക്ഷെ നമ്മളത് എന്തായാലും ഓപ്പൺ ആയിട്ടോ മറച്ചു വെക്കണോ ഒന്നുമില്ല. നമ്മള് എന്താണോ പറയുന്നത് അതാണ്. നമ്മളൊക്കെ ഒരു ഫാമിലിയാണ്. അപ്പൊ എന്തെങ്കിലും കുറ്റം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാരും പൊരുത്തപ്പെടുക. സഹിച്ചോളി എന്നല്ല, ബഹുമാനം. ഓക്കെ, നിങ്ങൾ ബഹുമാനം കാണിക്കണം കേട്ടോ, മനസ്സിലായോ? അപ്പോ എന്താണ് പറയാ, ആ ഇന്നലെ ഞാനൊരു പാട്ട് പാടിയിട്ട് കണ്ണീരില്ല കരയാൻ. നിങ്ങള് വന്നില്ലേ? നിങ്ങള് ഉമ്മയായിട്ട് അഭിനയിച്ചല്ലേ? പിന്നെ അത് വേറെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ് ഷൂട്ടിന് പോയിട്ട് എന്തോ അറിയില്ല, ചെറുതായിട്ടൊക്കെ തുമ്മനുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ കിട്ടി വരുമാനം ഇൻഷാല്ലാ. എന്താ കുഴപ്പമില്ല, നമ്മള് പണിയെടുക്കണ. അത് പണിയെടുക്കണപ്പോ ഞാനിപ്പോ കൂലിപ്പണി എടുക്കണ, അതിന്നും കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ പണി ഒഴിവാക്കിയിട്ടില്ല. ഇപ്പൊ എന്താ വെച്ചാൽ പണിക്കാരും പോകുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ പണിക്കും പോകുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ ആൽബത്തിനും പോകുന്നുണ്ട്. ആൽബത്തിന് ഇപ്പൊ എന്തായാലും മാസം എന്ത് കൊണ്ടേക്കണത്? ഇതൊക്കെ പാടെ എവിടെ കൊണ്ടേക്കണത്? ആൽബത്തിന് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഒരു ഷൂട്ടിന് ഇന്റെ പേയ്മെന്റ് എന്ന് പറഞ്ഞത് ഒരു ദിവസം ഒരു ഷൂട്ട് ഉണ്ടാവുക 5 rupees ഇന്റെ പേയ്മെന്റ് എന്നുള്ളത്. ഞാന് എന്താ വെച്ചാ അത്രയും നല്ല വർക്കുകൾ മാത്രമേ ഞാൻ എടുക്കുള്ളൂ. നമ്മള് അങ്ങനെ എന്താ വെച്ചാ പകുതി നിങ്ങക്ക് തന്നെ. നിങ്ങക്ക് പൈസ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. നിങ്ങക്ക് എന്തിനാ പൈസ? എന്തിന് പൈസ? ഇങ്ങനെ അട്ടിക്ക് വെക്കണോടെ പൈസ എന്ന് പറഞ്ഞ സാധനം കണ്ണില് കാണാണ്. മറിയില്ല എപ്പോഴും അത് എല്ലാവർക്കും ഉള്ള ശീല തോന്നൂല്ലേ, പൈസ എങ്ങനെ കാണണത്, കയ്യിൽ എപ്പോഴും പൈസ വേണം. ഇതൊക്കെ പൈസ തന്നെയാണ്. ഇതാ ഇത് പൈസയാണ്, ഇത് പൈസയാണ്. അല്ലാതെ ഇനി പൈസ നോട്ട് വേണോ? അതും വേണോ? പൂക്കോട്ടാവിലെ പൂരം വരട്ടെ, അവിടെ ഉണ്ടാവും 500 നോട്ട് ഇങ്ങനെ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. നാളെ കൊണ്ടുവന്നാ പോലെ.
അപ്പൊ മുത്തുമണികളെ നമ്മൾ എന്താണ് പറയാൻ വിചാരിച്ച ചക്കരെ, യൂട്യൂബിൽ നിന്ന് കിട്ടിയ സംഭവങ്ങൾ നമുക്ക് ഇതൊക്കെയാണ്. പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് വരുമാനം മാത്രം ഇത്, വരുമാനം കൊണ്ട് ചെയ്തതും ഇത്. പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വലിയൊരു കാര്യം എന്താണ്, കുറേ സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. 115,000 സബ്സ്ക്രൈബർ ആയി ഇപ്പൊ നമുക്ക്. 100,000 കഴിഞ്ഞിട്ട് 15,000 ഒക്കെ വേഗം ആവുന്നത്. അപ്പൊ അത്രയും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. കുറെ പേര് നമ്മളെ വീഡിയോ ഒക്കെ അഡിക്റ്റ് ആയി പോയിട്ടുണ്ട് എന്നാണ് പറയണത്. കാരണം ഇന്ന് ഞാൻ ഷൂട്ടിന് പോയപ്പോ അവരും പറയണത് എന്താ, സീരിയൽ മുടങ്ങാതെ ഇപ്പൊ എന്താ വീഡിയോ അല്ലേ ചോദിച്ചിട്ട് എടുത്ത്. അങ്ങനെയാണ് ഓരോ നമ്മള് ഒരു 2 മണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോ അത്ര അഡിക്റ്റ് ആയി അവരുടെ ഇടയിൽ നമ്മൾ ആയിന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഈ വരുമാനത്തിനെക്കാളും വലിയൊരു പൈസ കൊടുത്താൽ കിട്ടാത്തൊരു സംഭവം എന്താ അറിയോ, വാ ചക്കരക്ക് ബുദ്ധി വെച്ചിട്ടുണ്ട് തോന്നുന്നു ചെറുതായിട്ട്. പൈസ കൊടുത്താൽ കിട്ടാത്ത ഒരു സംഭവമാണ് ഒരാളുടെ സ്നേഹം പിടിച്ചു വാങ്ങുക എന്നുള്ളത്, അല്ലെ? പിടിച്ചു വാങ്ങുക എന്നുള്ളതല്ല, സ്നേഹം ഏറ്റുവാങ്ങാന്നുള്ളത്. പിടിച്ചു വാങ്ങുക എന്ന് പറയുമ്പോൾ പൈസ കൊടുത്തിട്ടും സ്നേഹം പിടിച്ചു വാങ്ങും. അതുകൊണ്ട് നമ്മൾ എന്താ സ്നേഹം ഏറ്റുവാങ്ങാന്നുള്ളത്. കാരണം ഒരാളിപ്പോ നമ്മൾ ഇഷ്ടപ്പെടണമെന്ന് വെറുക്കാൻ എളുപ്പമാണ്, ഇഷ്ടപ്പെടാൻ പല പല കാരണങ്ങളും വേണം. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, കാരണം നമുക്ക് ഡിസ്ലൈക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഡിസ്ലൈക്ക് എന്തായാലും വരും, ശത്രുക്കളും വിമർശകരൊക്കെ എന്തായാലും ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഭവം ആകുമ്പോ ഉണ്ടാവില്ലേ. ആഗ്രഹം വന്നിട്ടുള്ളത് പൂച്ചക്കുട്ടി. അപ്പൊ ചക്കര പൂച്ചക്കുട്ടിന് ഇതേ മോണ പൂച്ച മതിയോ? ഇവള് പറഞ്ഞ പൂച്ചക്ക് 10,000 രൂപ ഉണ്ടാവും. അപ്പൊ ചക്കരക്കിന്റെ അടുത്ത ആഗ്രഹം കൊരങ്ങ്. ഞങ്ങളെ അടുത്ത യൂട്യൂബ് വരുമാനം കൊണ്ട് ചക്കരക്ക് പൂച്ചങ്ങക്ക് എന്താ മതിയായോ? എല്ലാ എല്ലാ ആയോ? ഇന്ന് എന്തേലും വേണോ? തൃപ്തിയായി മേശ വേണ്ടേ? വാങ്ങി വാങ്ങിക്കോ. ഉപരിക്ക മണ്ട മേശ മതി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാനത് അടവിന് വാങ്ങിയതാ 900 ഇപ്പൊ കണ്ടാലും മതി. അപ്പോ ആ മേശ ഇനിയിപ്പോ അടുത്ത പദ്ധതികൾ അതൊക്കെയാണ്. പിന്നെ പിന്നെ ഇപ്പൊ എന്താ, പിന്നെ എനിക്ക് അപ്പൊ കസാല മണികളെ നമ്മുടെ ഈ ഒരു വീഡിയോ എപ്പോഴെടുക്കണം എന്നറിയോ? രാത്രി കൃത്യം എത്ര മണിക്കാണ്? 10 മണിക്കാണ്. ഞാനിപ്പോഴാണ് ഇത് കേറി വരുന്നത്. ഞാൻ ഈ ക്യാമറ ഇവരൊക്കെ ചക്കറിനെ ഏൽപ്പിച്ചു പോയതാണ്. ചക്കര വീഡിയോ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല. ഇനി ഇന്നും കൂടി വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും? നമ്മള് സബ്സ്ക്രൈബേഴ്സിനാകെ നിരാശപ്പെടുത്തരുത്. കാരണം അവർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെന്ന് കമന്റ് കണ്ടുപോയിക്കാ യൂട്യൂബ് കൊണ്ട് എന്തൊക്കെയാണെന്നുള്ള, എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് കുറച്ച് ആൾക്കാർക്ക് ബോധ്യപ്പെടുത്താണ്ട് അപ്പോ വലിയൊരു വരുമാനം വലിയ ലക്ഷങ്ങളൊന്നും എനിക്ക് കിട്ടണില്ല. ആർക്കെ പറഞ്ഞു പറയുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഓരോരുത്തരോടും പോയിട്ട് എനിക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ലക്ഷങ്ങളൊന്നുമില്ല, ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് എന്നോണ പറയുന്നില്ല. എന്തായാലും ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു വരുമാനമൊക്കെ വരുന്നുണ്ട്. എന്തേ ഇപ്പൊ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു ഇത് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മൾ ഷോർട്ട് ഫിലിമിന് വെയിറ്റ് ചെയ്യുക. അറിയേണ്ടതെല്ലാം നിങ്ങൾ അറിഞ്ഞു എന്ന് വിചാരിക്കും. യൂട്യൂബിനെ കുറിച്ചിട്ട് ഇനി യൂട്യൂബിന്റെ അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇനി ഒരു 3-4 മാസം കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എങ്ങനെയൊക്കെ ആക്കി എന്നുള്ളൊരു നമ്മളൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ചക്ര എല്ലാവർക്കും എന്താക്കണം? സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റു ചാനലുകൾക്ക് ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്യണം, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, പിന്നെ ഓൾന്നൊന്ന് കൊടുക്കട്ടോ അല്ലേ? മൊബൈലിന്റെ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നാളെ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരിക്കും എല്ലാവർക്കും എന്താണ്, ഗുഡ് നൈറ്റ് പറയും. രാത്രിയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സ്വീറ്റ് ഡ്രീംസ്. ബൈ ബൈ.